ഹലോ ജഗൻ അല്ലേ? ചേട്ടാ എന്നെ മനസ്സിലായോ? ഞാൻ ഐഷയായിരുന്നു, ഫാത്തിമ കോളേജിൽ പഠിച്ചായിരുന്നു. അല്ല എന്നെ എന്നെ കാണാൻ ചാൻസ് ഉണ്ടാവില്ല. നമ്മളെ സെക്കൻഡ് ലാംഗ്വേജ് പഠിക്കുമ്പോ ചേട്ടൻ ആ ക്ലാസ്സിൽ വരാറുണ്ടായിരുന്നു. ഞാൻ വരാറുണ്ടായിരുന്നു. അപ്പൊ ഹലോ, അതെ ചേട്ടാ, ഞാൻ കുറച്ച് കഷ്ടപ്പെട്ട് നമ്പർ കിട്ടാൻ വേണ്ടിട്ടെ. അപ്പോ എനിക്കൊരു കാര്യം ചോദിക്കാം. എനിക്ക് അന്നോട്ട് ചേട്ടനെ കുറച്ച് ഇഷ്ടമായിരുന്നു. അപ്പൊ ഞാനൊരു കുറച്ചുകൂടി ഒന്ന് കഴിയട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് എനിക്ക് രണ്ട് മൂന്ന് പ്രപ്പോസലൊക്കെ വരുന്നുണ്ട്. അപ്പോ എനിക്ക് ചേട്ടനെ ഇഷ്ടമാണ്. അപ്പൊ ചേട്ടന്റെ മറുപടിക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ്. എന്തോ ആരാ? ചേട്ടാ അവളെ ഒന്ന് ഒഴിവാക്കാൻ പറ്റുമോ? ചേട്ടാ കാരണം ഞാൻ ഉറങ്ങുമ്പോ എന്റെ മുഖത്ത് ചേട്ടന്റെ ഫോട്ടോ ഇങ്ങനെ ഫ്ലാഷ് അടിക്കണ പോലെ വരും. ചേട്ടാ ഇപ്പൊ ഷിപ്പ് യാർഡിലല്ലേ വർക്ക് ചെയ്യുന്നത്? ഞാൻ അതൊക്കെ ഫുൾ അന്വേഷിച്ച് ഞാൻ വീട്ടില് പറയാൻ വേണ്ടി നിക്കായിരുന്നു. ചേട്ടാ എന്നെ കാണാൻ കുഴപ്പമൊന്നും ഇല്ല. ഞാൻ നേരത്തേക്ക് ചേട്ടൻ ഇങ്ങനെ ക്ലാസ്സിലൊക്കെ ഇരിക്കുമ്പോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കാറുണ്ടായിരുന്നു തട്ടമൊക്കെ മാറ്റിട്ട്. അതെനിക്കൊരു ഉള്ളിലുള്ളിൽ മറ്റു ഗുളുകുളു വന്നിട്ട് മിണ്ടാൻ പറ്റിയിട്ടുണ്ടായില്ല. എന്തോ ഇല്ല ചേട്ട, ഇപ്പൊ എന്തെങ്കിലും പറയൂ. എന്തെങ്കിലും നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കോ. ചേട്ടാ ഈ സെലീന ആയിട്ട് എത്ര വർഷത്തെ പ്രണയമാണ്? ആരും എന്നോട് പറഞ്ഞില്ലല്ലോ. ചേട്ടാ എനിക്ക് എന്റെ വീട്ടിൽ അത്യാവശ്യം പൈസ ഒക്കെ ഉള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ആ കാര്യത്തിലൊന്നും പേടിക്കണ്ട. ഒരു ഒരു ഫോർച്യൂണർ ഒരു പജേറോ ഒക്കെ ഉണ്ട്, നമുക്ക് അതില് റൈഡൊക്കെ പോവാം. എല്ലാം തരും ചേട്ടാ, ഞാൻ എന്നെ തന്നെ തരും. ചേട്ടാ അവളെ മറക്കട്ടെ, കാരണം എനിക്ക് അത് ഞാൻ തമാശ പറയില്ല, എനിക്ക് പറ്റണല്ലോ ചേട്ടാ. അത്രക്കും ഉള്ളിലേക്കും വെറുതെ അല്ല ചേട്ടാ, വരെ ഫ്ലാഷ് അടിച്ചിട്ടാ വരെ. പിന്നെ ഒരു ജഗൻ എന്ന് പറയുമ്പോ ഒരു പേരിന് ഗുമ്മുണ്ടല്ലോ, ഐഷ ജഗൻ എന്നൊക്കെ പറയുമ്പോ ഒരു വെറൈറ്റി പിടിക്കും എനിക്ക് അത്ര. അപ്പൊ പിന്നെ എനിക്ക് ഒരു വെറൈറ്റി പിടിക്കാൻ വേണ്ട, ഞങ്ങളുടെ വീട്ടിലെല്ലാരും വെറൈറ്റിയാ പിടിക്കുന്നത്. എന്റെ വീട്ടില് എല്ലാരും വെറൈറ്റിയാണ്. അപ്പൊ കാസ്റ്റ് ഒന്നും. എന്തോ ബഷീർ? അല്ല, ചേട്ടന്റെ അച്ഛന്റെ പേര് ജനാർദ്ദൻ എന്നാണോ? അല്ല, എന്റെ അച്ഛന്റെ എന്റെ ഉപ്പാടെ പേര് ബഷീർ രാജ് എന്നാണ്. ഞങ്ങള് എല്ലാരും. അപ്പൊ എനിക്ക് ഐഷ ജഗൻ ആക്കാനാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. കാരണം ഇപ്പൊ പ്രപ്പോസലൊക്കെ വരുന്നുണ്ട് ചേട്ടാ. അപ്പോ വീഡിയോ കോൾ ചെയ്താ മതിയോ? ചേട്ടാ എനിക്ക് വാട്സാപ്പിൽ ഫോട്ടോ അയക്കാൻ നെറ്റ് ഓഫർ തീർന്നു നിക്കാ. ഞാൻ എന്തായാലും റീചാർജ് അയക്കും ഞാൻ ചേട്ടന്. അതെ, അതിങ്ങനെയാണ്, എന്റെ വീട്ടുകാര് കുഴപ്പ. റീചാർജ് മാത്രം ചെയ്തു തരില്ല, വൈഫൈ ഉണ്ട്. അപ്പൊ ഞാനിപ്പോ വീട്ടിന്ന് പുറത്തിറങ്ങിയേക്കാണേ. എന്തോ എന്റെ വീട് കൊട്ടാരക്കര. ചേട്ടന്റെ വീട് എവിടെയാ? എന്റെ വീട് കൊല്ലം. കൊല്ലത്ത് എവിടെ? കൊല്ലത്ത് അഞ്ചാലുമൂടി. ചേട്ടാ എന്റെ വീട് കൊട്ടാരക്കര കുന്നിക്കോട്. ആര് പറഞ്ഞിട്ടാ മോള്?
എന്റെ പൊന്നേട്ട സത്യമായിട്ട് എനിക്ക് ഉറക്കം. ഞാൻ ഈ തമാശക്ക് അതും ഞാൻ ഈ രാത്രി ചേട്ടനെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ? തമാശക്ക് വിളിക്കുന്നല്ല ചേട്ടാ, സത്യമായിട്ട് എനിക്ക് ചേട്ടനെ ഇഷ്ടമാണ്. ചേട്ടൻ എന്തെങ്കിലും നമ്മുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കി ചേട്ടാ, ഞാൻ ചേട്ടനെ പൊന്നുപോലെ നോക്കി. എന്റെ കയ്യില്ലേ, കൈയുടെ വെള്ളയിൽ വെച്ച് ഞാൻ കൊണ്ടു നടക്കും ചേട്ടനെ. ഒരു ഒരു കുറവും ഇല്ലാണ്ട് എന്റെ എന്റെ സ്വന്തം ചേട്ടൻ, ഞാൻ ചേട്ടാന്ന് വിളിച്ചോട്ടെ. ആ ചേട്ടൻ, ഞാൻ എന്റെ കൈ വെള്ളയിൽ എന്റെ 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 കുഞ്ഞിനെ പോലെ ഞാൻ കൊണ്ടു നടക്കും ചേട്ടാ. ചേട്ടാ ഒരു തെറ്റൂല, എന്റെ സൗണ്ട് കേട്ടിട്ട് എന്താ തോന്നണത്? അപ്പൊ എന്റെ മുഖത്തിന് അത്രയും കൂടി കുഴപ്പമില്ല ചേട്ടാ. പല്ലിന് കുറച്ച് ഗ്യാപ്പ് ഉണ്ട്, വേറെ പ്രശ്നമില്ല. ഞാൻ ക്ലിപ്പിടും, ഞാൻ പെട്ടെന്ന് തന്നെ ക്ലിപ്പിടും, കാരണം എല്ലാരും കളിയാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു 5 മീറ്റർ കാണും. അപ്പൊ എന്റെ കാര്യത്തില് ഞാൻ സെലിനെ വിളിക്കണോ? ഞാൻ സംസാരിക്കാൻ വേണമെങ്കിൽ. ഇല്ല ചേട്ടാ, ഇപ്പൊ പറഞ്ഞല്ലേ സെലിന ചേട്ടന്റെ ചിക്കാന്ന്. നമ്പർ എന്നാ വിളിക്കും? നമ്മുടെ ഇടയിൽ നിന്ന് പോവാൻ ഞാൻ പറയാം ചേട്ടാ, കാരണം നമ്മളെ ഇടയിൽ നമ്മള് മാത്രം മതി, സെലീന വേണ്ട. നമുക്ക് ഓഫ് റോഡ് പോവണ്ടേ? വാഗമണ്ണ് നമ്മുടെ പജേറോല്. നമുക്ക് ഡ്രിഫ്റ്റ് ചെയ്യണ്ടേ? നമുക്ക് ഡ്രിഫ്റ്റ് ചെയ്യണ്ടേ? ഞാനൊരു താറെടുക്കും ചേട്ടന് വേണ്ടി, താറെടുക്കും. ഡ്രിഫ്റ്റ് ചെയ്യാനും ഓഫ് റോഡ് പോകാൻ വേണ്ടി മാത്രം ഞാൻ താറെടുക്കും. ഞാൻ ഉപ്പടുത്ത് പറയാം താറെടുക്കാൻ. ഞാൻ സമ്മതിക്കട്ടെ? പറയട്ടെ ചേട്ടാ. ദൈവ, ഞാനൊരു പെണ്ണാണ് ചേട്ടാ, ഞാൻ സംസാരിക്കാൻ സൗണ്ട് മാറ്റാറില്ല. ഞാൻ ഞാനതൊക്കെ അറിയാം ചേട്ടാ, നമുക്ക് എങ്ങനെങ്കിലും നമ്മൾ ട്രിപ്പ് പോയിരിക്കും. നമ്മൾ രണ്ടുപേരും സെലിനെ ഒഴിവാക്കിയിരിക്കും, കമ്പൽസറി ആണത്. ചേട്ടാ വാ എന്ന് സമ്മതിക്ക കേട്ടാ നമ്മുടെ കാര്യം. ഞാനിപ്പോ പുറത്തുണ്ട്, ഞാൻ കുന്നിക്കോട് ജംഗ്ഷനിൽ നിക്കുക. ഗ്രീൻ ടോപ്പും ഗ്രീൻ ടോപ്പും ബ്ലാക്ക് പാൻറ്റും ചേട്ടൻ നേരം വരെ നോക്കിയിരിക്കും. പക്ഷെ 7 മണിയാകുമ്പോ വീട്ടിൽ കയറണം, ഇപ്പൊ സമയം 6:50. അപ്പൊ ചേട്ടാ സെലീന ചേട്ടന്റെ ലൈനല്ലേ? അപ്പൊ അവളെ നമുക്ക് ഒഴിവാക്കണ്ടേ? ആ ചേട്ടാ സംസാരിക്കുമ്പോ ചോദിക്കണം കെസിയാനെ അറിയോ എന്ന്. എന്റെ പേര് കെസിയാന്നാണ്, യൂട്യൂബ് ചാനലിൽ നിന്ന് വിളിക്കുകയാണ്. സെലീന തന്നൊരു പ്രാങ്ക് കോളായിരുന്നു. കെസിയ കെസിയ, താങ്ക് യു.